കോവിഡ് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ സൗദി അറേബ്യയിൽ ശക്തമായ പരിശോധനയാണ് നടക്കുന്നത്. നിയമലംഘനം നടത്തിയ നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഇന്നലെയും അടച്ചുപൂട്ടി. പ്രാർത്ഥിക്കാനെത്തിയവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് സൗദിയിൽ അടച്ച പള്ളികളുടെ എണ്ണം 168. കോവിഡ് പ്രോട്ടോകോൾ പാലിക്കാത്തതിനെ തുടർന്ന് റിയാദിലെ ബത്തയിലുള്ള മത്സ്യമാർക്കറ്റ് അടച്ചതായി റിയാദ് നഗരസഭ അറിയിച്ചു. 24 മണിക്കൂറിനിടെ റിയാദിൽ 213 പരിശോധനകൾ നഗരസഭ നടത്തി. 482 നിയമലംഘനങ്ങൾ കണ്ടെത്തി. 64 സ്ഥാപനങ്ങൾ അടപ്പിച്ചു. ഒരാഴ്ചക്കിടെ റിയാദിൽ മാത്രം അടച്ച സ്ഥാപനങ്ങളുടെ എണ്ണം 516. മക്കയിൽ 24 മണിക്കൂറിനിടെ 107 പരിശോധനകൾ നടത്തി. 4 സ്ഥാപനങ്ങൾ അടപ്പിക്കുകയും 10 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നോട്ടീസ് നൽകുകയും ചെയ്തു. കിഴക്കൻ പ്രവിശ്യയിൽ 24 മണിക്കൂറിനിടെ 881 പരിശോധനകൾ നഗരസഭ നടത്തി. 19 നിയമലംഘനങ്ങൾ കണ്ടെത്തി. 9 സ്ഥാപനങ്ങൾ അടപ്പിച്ചു. നിയമലംഘനങ്ങൾ കണ്ടെത്താൻ സൗദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഒരാഴ്ചക്കിടെ 23741 പരിശോധനകൾ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നടത്തി. പരിശോധനയിൽ 1291 തൊഴിൽ നിയമലംഘനങ്ങളും 160 കോവിഡ് പ്രോട്ടോകോൾ ലംഘനവും കണ്ടെത്തി. 2192 മുന്നറിയിപ്പ് നോട്ടീസുകൾ നൽകി. പല സ്ഥലത്തും അപ്രതീക്ഷിത റെയ്ഡാണ് മന്ത്രാലയം നടത്തുന്നത്. അതേസമയം പ്രാർത്ഥിക്കാനെത്തിയവർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 10 പള്ളികൾ കൂടി സൗദിയിൽ അടച്ചു. ഇതോടെ 20 ദിവസത്തിനിടെ അടച്ച പള്ളികളുടെ എണ്ണം 168. ഇതിൽ 153 പള്ളികളും അണുനശീകരണത്തിന് ശേഷം വീണ്ടും തുറന്നു. 24 ജിദ്ദ. നമ്പർ 1 ഇലക്ഷൻ ചാനൽ 24.